ഹായ്, ഞാൻ ദീപ. അപ്പോൾ ഇത് കഴിഞ്ഞ സൺഡേ, അതായത് ഓഗസ്റ്റ് 2-ാം തീയതിയിലത്തെ ഒരു ഡേ ഇൻ മൈ ലൈഫാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞായറാഴ്ചയാണ്. പക്ഷേ ഞായറാഴ്ചയാണെങ്കിലും നേരത്തെ എണീറ്റ് കാര്യങ്ങളൊക്കെ തീർക്കേണ്ടതായിട്ടുണ്ട്. കാരണം എനിക്ക് ഒരു ഓൺലൈൻ വർക്ക്ഷോപ്പ് എടുക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് പേർക്കെങ്കിലും, എൻ്റെ ചാനലിലെ കുറച്ച് പേർക്കെങ്കിലും അതിനെപ്പറ്റി അറിയാം. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിലോട്ട് പണികളെല്ലാം തീർക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ലക്ഷ്യം. അപ്പം ആനിമ നേരത്തെ എണീറ്റിട്ടുണ്ട്, ബിജു എണീറ്റിട്ടുണ്ട്, പക്ഷേ അന്ന മാത്രമേ എണീക്കാനുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ ആദ്യം തന്നെ ഞാൻ ചായ കുടിക്കത്തില്ല കേട്ടോ, ചായ കുടിച്ചാൽ കറുത്തു പോകുമെന്ന് അമ്മച്ചി പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് പാലാണ് കുടിക്കുന്നത്. വെറുതെ പറഞ്ഞതാ. ഇവിടെ പിള്ളേർക്ക് പാല് വയ്ക്കുമ്പോഴത്തേക്ക് ഞാൻ അങ്ങ് പാല് കുടിക്കുന്നതേ ഉള്ളൂ, ചായ സെപ്പറേറ്റ് വയ്ക്കാറില്ല. ബിജുവിന് കട്ടൻ ചായയാണ് ഇഷ്ടം, അപ്പം അങ്ങനെ അങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ചായ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. തലേദിവസത്തെ മാവിൻ്റെ മിച്ചമാട്ടോ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാം, അതിൻ്റെ കൂടെ സാമ്പാർ ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ പരിപ്പ് തീർന്നു പോയി. അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊരു തക്കാളി ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ തക്കാളി ചട്നി എന്ന് പറയുന്നത് ഷമീസ് കിച്ചണിലെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര എളുപ്പമാണ്. കുറച്ച് ഉഴുന്നും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചേച്ച് അതിലോട്ട് സവോളയും പിന്നെ നമ്മൾ തക്കാളി ഇട്ടൊന്ന് വഴറ്റിയെടുത്ത് അതിൽ കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് കുറച്ച് മഞ്ഞളും ചേർത്ത് വഴറ്റി വയ്ക്കും. എന്നിട്ട് അത് അരച്ചെടുത്തേച്ച് കടുക് താളിക്കും. കടുക് താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് പിന്നെ താളിച്ച് ഇച്ചിരി കുറുക്കിയെടുക്കും. അത്രയേ ഉള്ളൂ തക്കാളി ചട്നിയുടെ കാര്യം. അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ തേങ്ങാ ചട്നി ഉണ്ടാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ അന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം. അത് പെട്ടെന്ന് തന്നെ ഞാൻ തീർത്തു. അപ്പോൾ റെസിപ്പീസൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല. കാരണം ഇതൊക്കെ ഓൾറെഡി നല്ല വിവരമുള്ള ആൾക്കാർ, ഒത്തിരി കുക്കിംഗ് ചാനൽസ് അവർ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. പക്ഷേ ഞാനിത് ചെറുതായിട്ട് മെൻഷൻ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഫോട്ടോസൊക്കെ സ്റ്റാറ്റസിൽ ഇടുമ്പോഴത്തേക്കും ഒത്തിരി പേര് ചോദിക്കും ഇതിൻ്റെ റെസിപ്പി എന്താ, അതിൻ്റെ റെസിപ്പി എന്താ. അപ്പോൾ ഞാൻ ആലോചിക്കും, ഇതിപ്പോൾ നെറ്റിൽ നമുക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കിട്ടാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. തക്കാളി ചട്നി ഞാൻ ഷമീസ് കിച്ചൺ നോക്കിയിട്ടാണ് ചെയ്തത്. പിന്നെ കുറേ പേര് ദോശയുടെ മാവും അപ്പത്തിൻ്റെ മാവും ഒക്കെ എങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അനൂസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. അതിൽ ദോശമാവും പിന്നെ ഇതുപോലെ അപ്പത്തിൻ്റെ മാവും ഒക്കെ എങ്ങനെ അരച്ച് സൂക്ഷിച്ച് നേരത്തെ ഫ്രിഡ്ജിൽ വയ്ക്കാം എന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ ഉണ്ട്. അത് നോക്കിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പം ഞാൻ സാധാരണ ഈ ഇഡ്ഡലിയാണ് എനിക്കും ബിജുവിനും ഒക്കെ ഇഡ്ഡലിയാണ് ഇഷ്ടം. പക്ഷെ അന്ന മാത്രമാണ് ഇവിടെ ദോശ കഴിക്കുന്നത്. അപ്പം ഇപ്പോൾ കഷ്ടിച്ച് എനിക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കുമുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനതുണ്ടാക്കി. അപ്പോൾ തലേന്ന് ഇതിൻ്റെ കൂടെ ഈ പനീരം എന്ന് പറയുന്ന ഒരു റെസിപ്പിയും കൂടെ ഉണ്ട്. അത് നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ദോശമാവ് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതിനകത്തോട്ട് ഇച്ചിരി കായപ്പൊടിയും ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് അതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ അങ്ങനെ മാത്രമായിട്ട് ഇത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന കണക്ക് ഉണ്ടാക്കിയെടുക്കാം. അല്ലെ അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും സവോളയും കൂടെ കുഞ്ഞുകുഞ്ഞായിട്ട് അരിഞ്ഞ് അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാം. അങ്ങനത്തെ തലേന്ന് ചെയ്ത വിഷ്വൽസാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പം അതിൻ്റെയും ഫോട്ടോസ് ഇട്ടപ്പോഴത്തേക്കും ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റെസിപ്പി എവിടുന്നാന്ന്. ഇത് ഒത്തിരി ഉണ്ട്. നമ്മൾ വെറുതെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി. കുഴിപ്പനീരം പണിയരം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ റെസിപ്പി സെർച്ച് ചെയ്താൽ മതി. ഒത്തിരി ഉണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. കാരണം ഒത്തിരി പേര് ഇടയ്ക്ക് വെച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ ഞാൻ അതിൻ്റെ പുറകെ നമ്മുടെ തേങ്ങാ ചട്നിയും കൂടെ ഉണ്ടാക്കി വെച്ച് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഞാനും ആനയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അന്ന ഇതുവരെയും എണീറ്റിട്ടില്ല. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബാക്കി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ തന്നെ ഞാൻ ചോറിനായിട്ട് കുക്കറിൽ അരിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ചീറ്റി റെഡിയായി വന്നു. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് നേരത്തേക്ക് വാചകടിയാണ്. അതായത് അമ്മച്ചി വിളിക്കും അന്നേരം, അല്ലെങ്കിൽ അമ്മച്ചീനെ ഞാൻ അങ്ങോട്ട് വിളിക്കും. ഈ ഒരു 9:30 10 മണി 10:30 ആ ഒരു ടൈമിലാണ് നമ്മൾ തമ്മിൽ വാചകം അടിക്കുന്നത്.
എന്താണ് അവിടുത്തെ ഇപ്പം നമ്മൾ അങ്ങോട്ട് പോകാത്തത് കൊണ്ട് അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ രാവിലെ വിളിച്ച് ഇങ്ങോട്ടും ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും, പ്രത്യേകിച്ചും പിള്ളേർ നേരെ ചൊവ്വേ ഫുഡ് കഴിച്ചോ എന്നുള്ളതാണ് അമ്മച്ചിയുടെ ഏറ്റവും വലിയ കൺസേൺ. അപ്പോൾ പിള്ളേർ കഴിച്ചോ, പിള്ളേരുടെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് രാവിലെ കുറച്ച് നേരം വാചോടിച്ച് അങ്ങനെ പോവും. അപ്പോൾ അതിനുശേഷം എന്താണ് ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇപ്പോൾ ലോക്ക്ഡൗൺ ആയതിനു ശേഷം നമ്മൾ ചിക്കനൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുവാണ്, 1 കിലോ വീതം. നമ്മൾ അതായത് പെട്ടെന്നൊന്നും പുറത്തോട്ട് പോകാറില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമൊക്കെ പുറത്ത് പോയിട്ട് സാധനം വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ ബൾക്കായിട്ട് സാധനം വാങ്ങിച്ച് വെച്ചേക്കും. അപ്പോൾ ഇന്നിപ്പം ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് ചോറിൻ്റെ കൂടെ ഒരു ചിക്കൻ കറി ഉണ്ടെങ്കിൽ എളുപ്പമായല്ലോ. അപ്പോൾ ഇപ്പോൾ ചിക്കൻ്റെ വെറൈറ്റീസ് പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാടൻ ചിക്കൻ കറി, അങ്ങനെ എന്താണ്, പിന്നെ 2 ദിവസം മുന്നേ ആണെങ്കിൽ പെപ്പർ ചിക്കൻ, അതൊക്കെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്തു. അപ്പോൾ ഇന്നത്തേത് ചിക്കൻ ചുക്ക എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. അത് ഞാനിപ്പം ഏത് ചാനലാണെന്ന് ഞാൻ മറന്നുപോയി. അപ്പോൾ ആ ചാനൽ നോക്കിയിട്ട് ആദ്യം കണ്ട ഒരു ചാനൽ നോക്കിയിട്ട് ഞാൻ എൻ്റെ റെസിപ്പിയൊക്കെ എഴുതി വെച്ചു. അപ്പോഴത്തേക്കാണ് അന്ന എണീറ്റ് വന്നത്. അപ്പോൾ അന്ന എണീറ്റ് വന്ന നേരെ ടിവിയുടെ ഫ്രണ്ടിലാണ് പോകുന്നത്. അപ്പോൾ ഇതാണ്ടേ അന്ന എണീറ്റ് വന്ന സമയത്ത് ആനി ഇവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ആനി ഇതേ ഓടി വന്ന് റിമോട്ട് പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റിമോട്ടിനടിയാണ് മിക്കവാറും. അപ്പോൾ അത് സോൾവ് ചെയ്യാനാണ് മിക്ക സമയം എൻ്റെത് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അന്നേനെ ഇനി പൊക്കി വേണം പല്ല് തേപ്പിച്ച് ഫുഡ് കഴിപ്പിക്കാനായിട്ട്. അപ്പോൾ പതുക്കനെ ഇനി അന്നയ്ക്കുള്ള ദോശ ചുടുന്നതിലോട്ട് പോവാണ്. അപ്പോൾ അന്നയുടെ ലാപ്ടോപ്പാണ് ആയിരിക്കുന്നത്. അപ്പോൾ അന്ന ഒന്ന് മാറിക്കഴിഞ്ഞാൽ മറ്റവൾ ആനിയമ്മ ഓടിച്ചെന്ന് ലാപ്ടോപ്പിൽ കയറിയിരിക്കും. എന്നാൽ ടി വി കാണാമെന്ന് വിചാരിച്ച് ടി വിയുടെ ഫ്രണ്ടിൽ ഇരിക്കുമ്പം അവൾ ഓടി വന്ന് ടി വിയുടെ ഫ്രണ്ടിലിരിക്കും. അങ്ങനെ ചുരുക്കത്തിൽ അന്നയ്ക്ക് ലാപ്ടോപ്പും കിട്ടത്തില്ല, ടി വിയും കിട്ടത്തില്ല. അത്രയ്ക്ക് ചട്ടമ്പിയാണ് നമ്മുടെ ആനി എന്ന് പറയുന്ന ആൾ. അതാ കണ്ടോ. അപ്പോൾ ഇവരുടെ വഴക്ക് മിക്കവാറും അങ്ങനെ തമ്മി ബഹളം വെച്ചോ അല്ലെങ്കിൽ അച്ഛടുത്ത് പോയി കംപ്ലയിൻറ്റ് പറഞ്ഞോ. എൻ്റെ അടുത്ത് അധികം കംപ്ലയിൻറ്റ് പറയാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കേൾക്കത്തില്ലെന്നറിയാം. അതുകൊണ്ട് എൻ്റെ അടുത്ത് അങ്ങനെ ബഹളത്തിനൊന്നും വരാറില്ല. പിന്നെ ഭയങ്കര ബഹളമാണെങ്കിൽ ചെന്നൊന്ന് സോൾവ് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചിക്കൻ ചുക്ക എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇതിൻ്റെയും ഞാനൊരു സ്റ്റാറ്റസിലൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഒത്തിരി പേര് ചോദിച്ചു ഇതെങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ഇച്ചിരി വെറൈറ്റി ആയിട്ടാണ് കേട്ടോ അവർ പറഞ്ഞേക്കുന്നത്. അതായത് നമ്മൾ ആദ്യമേ സവോള വറുത്ത്, നമ്മൾ ബിരിയാണിക്ക് വറുക്കുന്ന കണക്ക് സവോള വറുത്തിട്ട് അതിനോട്ട് സവോള വറുക്കുന്നതിന് പെട്ടെന്ന് വറുത്ത് ഇങ്ങനെ കാരമലൈസ്ഡ് ആയിട്ട് കിട്ടാനായിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് വറുക്കാൻ പറയും. അപ്പോൾ അത് വറുത്തു. അതിനുശേഷം പിന്നെ ചിക്കൻ ക്ലീനാക്കി വെച്ച് അതിലോട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും നമ്മുടെ സവോള വറുത്തതും പിന്നെ ഇച്ചിരി മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയാണെന്ന് തോന്നുന്നു, അതെ, പിന്നെ മല്ലിപ്പൊടിയും അതിൻ്റെ കൂടെ കുറച്ച് തക്കാളി, നല്ല പഴുത്ത തക്കാളിയും കൂടെ ഇട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് നല്ലോണം കുഴച്ച്, അതായത് നല്ലോണം മാരിനേറ്റ് ചെയ്ത് ഒരു 10-20 മിനിറ്റ് വയ്ക്കണം. അങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ വറുത്ത നമ്മുടെ സവോള വറുത്തതിൻ്റെ വെളിച്ചെണ്ണ തന്നെ ഇതിന് യൂസ് ചെയ്യണമെന്ന് അവർ പറയുന്നത്. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം കുറച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് വേണം ഇത് കുഴച്ച് വെക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ കുഴച്ച് വെച്ചു, ഒരു 20 മിനിറ്റ് കുഴച്ച് വെച്ചു. അതിന് ശേഷം പിന്നെ അവർ പറയുന്നത്, പിന്നെ നമ്മളൊരു 2 ടേബിൾ സ്പൂൺ എണ്ണയിൽ ഇത് 20 മിനിറ്റിന് ശേഷം നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ മൊത്തത്തിലിട്ട് ഒന്ന് താളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കടുകൊന്നും തളിക്കണ്ട. നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് ഉലുവാപ്പൊടി ഇടണം. എന്നിട്ട് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് പിന്നെ നേരെ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നിട്ട് ഒന്ന് ഇളക്കി അതിനൊന്നിച്ചിരി ചൂട് പറ്റി തുടങ്ങുമ്പം അടച്ചു വെച്ചിട്ട് നമുക്ക് ഒരു 10-20 മിനിറ്റത്തേക്ക് വേവിച്ച് കഴിഞ്ഞാൽ സംഭവം ചിക്കൻ ചുക്ക റെഡിയായി കേട്ടോ. പക്ഷേ ഒരബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ എണ്ണ വേസ്റ്റ് ആക്കേണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് മിച്ചം ഉണ്ടായിരുന്ന മൊത്തം എണ്ണയും എടുത്ത് ഇത് താളിക്കാൻ യൂസ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇത് 1/2 കിലോ ചിക്കനേ ഉള്ളൂ. പക്ഷേ എണ്ണ കണ്ടോ ഇത്രയുണ്ട്. അപ്പം എണ്ണ ഇച്ചിരി കൂടിപ്പോയി. അതാണ് എനിക്ക് പറ്റിയ ഒരേ ഒരു അബദ്ധം എന്ന് പറയുന്നത്.
അപ്പോൾ എണ്ണ കൂടിപ്പോയെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു പ്രയാസം അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ചോറിൻ്റെ കൂടെ ആയിരുന്നു, അത് വലിയ പ്രയാസമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇവർ പറഞ്ഞ ഞാൻ നോക്കിയ റെസിപ്പിക്കകത്ത് ഈ ഉലുവ ഇല്ലായിരുന്നു കേട്ടോ. ഉലുവാപ്പൊടി ചേർക്കുന്ന കാര്യം അവർ പറയുന്നില്ലായിരുന്നു. അത് എനിക്ക് തോന്നുന്നു ലക്ഷ്മി നായർ ഉണ്ടല്ലോ, നമ്മുടെ ലക്ഷ്മി നായർ വ്ളോഗ്സ്. അപ്പോൾ ഞാനൊരു റെസിപ്പി നോക്കിക്കഴിഞ്ഞാൽ ആ സെയിം റെസിപ്പി വേറെ പല ചാനലിലുള്ളതും കൂടെ ഇങ്ങനെ വെറുതെ കേട്ടോണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ കേട്ടോണ്ടിരുന്ന സമയത്ത് ലക്ഷ്മി നായർ വ്ളോഗ്സിനകത്ത് പുള്ളിക്കാരി പറയുന്നുണ്ട് ഉലുവ പൊടിച്ചതോ അല്ലെങ്കിൽ ഉലുവായോ ചേർക്കുന്നത്, താളിക്കുമ്പോൾ അത് ചേർക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റിനൊരു ഭയങ്കര ഡിഫറൻസ് കൊണ്ടുവരുന്നത്. ശരിയാണ്, ഒരു ടേസ്റ്റ് സാധാരണ ചിക്കൻ കറി വയ്ക്കുന്ന ടേസ്റ്റ് അല്ല, വേറെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ബിജുവിനെ വിളിച്ചതിൻ്റെ കുറച്ച് ഫോട്ടോസും എടുത്തു. അപ്പോൾ അതാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് ഫുഡിൻ്റെ ഫോട്ടോ എടുക്കുന്നത് നമുക്ക് രണ്ടുപേർക്കും വലിയ ക്രേസുള്ള സാധനമാണ്. ഇതാണ് ഞാൻ എന്നിട്ട ഒരു പോസ്റ്റ്. അപ്പോൾ സമയം ഇപ്പോൾ 12:15 കഴിഞ്ഞു. ഇപ്പോഴും സംഭവം ചിക്കൻ ചുക്ക റെഡി ആയിട്ടില്ല, സ്റ്റിൽ ഇൻ അടുപ്പാണ്. അപ്പോൾ ഞാൻ ഇനി ഇത് കഴിഞ്ഞിട്ട് 2 മണിക്കാണ് എനിക്ക് വർക്ക്ഷോപ്പ് ഉള്ളത്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ പോയിട്ട് കുളിച്ച് റെഡിയായി വരും. നമ്മൾ വർക്ക്ഷോപ്പ് എടുക്കുന്നതിന് മുമ്പ് എന്താണെന്ന് അറിയത്തില്ല, കുളിച്ച് ഫ്രഷായിട്ടൊക്കെയാണ് ഞാൻ വർക്ക്ഷോപ്പിൽ ഇരിക്കുന്നത്. അത് വീട്ടിലിരുന്നാണ് ചെയ്യുന്നതെങ്കിൽ പോലും. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കുളിച്ച് വന്നു. ചിക്കൻ്റെ സംഭവമൊക്കെ ഒന്ന് റെഡിയായതിന് ശേഷം കുളിച്ച് റെഡിയായി. അപ്പോൾ ഇനി അടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഊണ് കഴിക്കുന്നതിന് മുന്നായിട്ട് എൻ്റെ ലാപ്പും പിന്നെ മുറിയും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കണം. പിന്നെ പറയാനുള്ള നോട്ട്സൊക്കെ അത് ബുക്കിൽ നിന്ന് തുറന്ന് ആ പേജൊക്കെ എടുത്ത് വയ്ക്കുന്നു. അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത്, പിന്നെ ലൈറ്റൊക്കെ വെച്ചിട്ടാണ്. കാരണം ലാപ്പിൽ നിന്ന് കണക്ട് ചെയ്യുമ്പം വലിയൊരു ക്ലാരിറ്റി ഒന്നും കാണത്തില്ല, കാരണം ആ റൂം അത്രയും ഇരുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ചോറുണ്ണാനായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ ചിക്കൻ കറിയുണ്ട്, പിന്നെ പാവയ്ക്ക വറുത്തതുണ്ട്. പാവയ്ക്ക വറുത്തത് ഞാൻ ഓൾറെഡി ഫോട്ടോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും ചോദിച്ചു. ഇത് സിമ്പിളാണ്. കോൺഫ്ലവറും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് പാവയ്ക്കാൽ ഇട്ടിട്ട് നേരെ അങ്ങ് വറുക്കുന്നു. അത്രയേ ഉള്ളൂ. പാവയ്ക്ക വറുത്തത്, പിന്നെ നമ്മുടെ തക്കാളി ചട്നി, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഉച്ചയ്ക്കത്തെ ഊണ്. അപ്പോൾ ഊണ് കഴിയുമ്പോഴത്തേക്കും ആനിക്കുട്ടീനെ പെട്ടെന്ന് തന്നെ ബിജു ഉറക്കാനായിട്ട് കൊണ്ടുപോകും. അപ്പോൾ ശനി ഞായറും വർക്ക്ഷോപ്പ് വെച്ചേക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ആനീനെ ഒതുക്കിയിരുത്താൻ പറ്റുന്നൊരു സമയം. അതാണ് ഈ ഉച്ചയ്ക്ക് 2 മണിക്ക് തൊട്ട് 5 മണി വരെ എന്നുള്ള സമയം വെച്ചേക്കുന്നത്. അല്ലെങ്കിൽ അവൾ ഭയങ്കര അലമ്പായിരിക്കും. അപ്പോൾ ഊണ് കഴിയുമ്പോഴത്തേക്കും തന്നെ നേരെ ബിജുവും ആനിയമ്മയും കൂടെ ഉറങ്ങാനായിട്ട് പോകും. ഒരു 1:45 ആകുമ്പം. അപ്പോൾ 1:45 2 മണിക്കാണ് വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ 1:45 ആകുമ്പോൾ തന്നെ ഞാൻ ലിങ്കൊക്കെ അയച്ചു കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട് വരുമ്പോൾ തന്നെ ഒരു 2:15 ആവും. അത് കഴിഞ്ഞ് നമ്മൾ വർക്ക്ഷോപ്പ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഒത്തിരി പേര് വിളിച്ച് ചോദിച്ചു, ഇതെന്താണ് ഈ വർക്ക്ഷോപ്പ്, എന്താണ് ഈ പറയുന്നത്, മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൂഗിൾ മീറ്റ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ച് അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട് സംസാരിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പിൽ 10-12 പേരോളം കാണും. അപ്പോൾ ഇവരെല്ലാം പല സ്ഥലത്തുനിന്ന് ജോയിൻ ചെയ്യുന്നതായിരിക്കും. എന്നിട്ട് അവർക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഞാനൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്, അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയാണ് ചെയ്തത്, ആദ്യമായിട്ട് എങ്ങനെയാണ് തുടങ്ങി വന്നത്. കാരണം എല്ലാവർക്കും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷേ എങ്ങനെ തുടങ്ങണം എന്നറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വർക്ക്ഷോപ്പ് ഞാൻ ചെയ്യുന്നത്. അത് എൻ്റെ എക്സ്പീരിയൻസിൽ കൂടെ പറയുമ്പോഴത്തേക്കും കുറേ പേർക്ക് അത് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഒരു കോൺഫിഡൻസും തോന്നും. അങ്ങനെ ഇപ്പം ഈ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ 5ാമത്തെ ബാച്ചാണ് കഴിഞ്ഞത്. അപ്പം 5ാമത്തെ ബാച്ചിനകത്ത് ഉൾപ്പെടെ ഏതാണ്ട് 80 പേരോളം വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ കൊടുത്തേക്കാം. ഒത്തിരി ഫീഡ്ബാക്കുണ്ട്, ഒത്തിരി നല്ല ഫീഡ്ബാക്കുണ്ട്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ കണ്ണ് നിറഞ്ഞു അതുപോലത്തെ ഫീഡ്ബാക്കാണ് എനിക്ക് ഈ വർക്ക്ഷോപ്പിൽ നിന്നെല്ലാം കിട്ടിയത്. അപ്പോൾ അതാണ് എന്ന് വെച്ചാൽ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. എല്ലാവരും വിചാരിച്ചേക്കുന്നത് ഓൺലൈൻ വർക്ക്ഷോപ്പ് ഉണ്ടെന്ന് പറയുമ്പോൾ എന്തോ ഒരു വീഡിയോ വരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനല്ല. കാരണം വീഡിയോ ഒത്തിരി ഞാൻ ചെയ്തതാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പം 3 മാസമൊക്കെ എടുത്ത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്നതിന് പകരം ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് 3 മണിക്കൂർ കൊണ്ടൊരു ക്യാപ്സ്യൂളാക്കി തരികയാണ്.
അപ്പോൾ ഇത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെയാണ് ഈ ഓൺലൈൻ വർക്ക്ഷോപ്പ് ഞാൻ എടുക്കുന്നത്. എല്ലാ സാറ്റർഡേ സൺഡേസും ആണ് ഞാൻ ഇത്രയും നാൾ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ക്ഷീണമായിരിക്കും, നമ്മളങ്ങ് തളർന്നു പോവും. 5 മണി വരെ കണ്ടിന്യൂസ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അതിനുള്ള ആരോഗ്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇനി തൊട്ടത് എല്ലാ സെക്കൻഡ് സാറ്റർഡേയിലേക്ക് മാത്രമായിട്ട് ചുരുക്കുവാണ്. അതുമല്ല, ആദ്യം ഉണ്ടായിരുന്ന ഒരു തള്ളിക്കയറ്റം അങ്ങ് തീർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ശനിയും ഞായറും ഞാൻ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ഹെൽത്തും മറ്റു പ്ലാനുകളും എല്ലാം താളം തെറ്റിപ്പോവാണ്. അതുകൊണ്ട് ഞാൻ ഇനി തൊട്ട് എല്ലാ സെക്കൻഡ് സാറ്റർഡേയ്സിൽ 2 മണി തൊട്ട് 5 മണി വരെയാണ് വർക്ക്ഷോപ്പ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ വർക്ക്ഷോപ്പ് കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേക്കും ഇവരെല്ലാം ഇച്ചിരി കട്ടനൊക്കെ ഇട്ട് കുടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് 6 മണിയോടായി. ഇവരെല്ലാം കട്ടനിട്ട് കുടിച്ചു. പിന്നെ ഞാൻ വന്നിട്ടാണ് ചായ വെച്ചത് ഇവർക്കെല്ലാം. അപ്പോഴത്തേക്കും അന്നക്കുട്ടി എനിക്കൊരു ചെറിയൊരു ബ്രെഡ് ജാമൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു. അത് കഴിഞ്ഞ് ചായയും കുടിച്ചിട്ട് സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണമാണ്. അപ്പോൾ ആ ക്ഷീണമായതുകൊണ്ട് ഞാൻ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിള്ളേർക്ക് അത്യാവശ്യം ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞാനൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എന്തുകൊണ്ടും എനിക്ക് കിടക്കാൻ പറ്റിയില്ല. തലേന്ന് ശനിയാഴ്ച ഞാൻ അത്യാവശ്യം നല്ല രീതിയിലൊരു പവർ നാപ്പ് എടുത്തു. ഒരു 10-20 മിനിറ്റ് കിടന്നുറങ്ങിയായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഞായറാഴ്ച എന്തുകൊണ്ടോ ഉറങ്ങാൻ പറ്റിയില്ല. എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. മേ ബി ഇനി ഉച്ചയ്ക്ക് എണ്ണ കൂടി പോയതിൻ്റെ ആണോ എന്നറിയത്തില്ല, ഉറങ്ങാൻ യാതൊരു രക്ഷയിലായിരുന്നു. പിന്നെ ഒരു 10-15 മിനിറ്റ് കണ്ണടച്ച് കിടന്നതിന് ശേഷം എൻ്റെ അടുത്ത ജോലിയിലേക്ക് കടന്നു. ആനിക്കുട്ടിയായിട്ടുള്ള മൽപ്പിടുത്തമാണ് അടുത്ത ജോലി എന്ന് പറയുന്നത്. ആനിക്കുട്ടിക്ക് ഹോംവർക്ക് ഒത്തിരി ഉണ്ട് കേട്ടോ. ABCD എനിക്ക് തോന്നുന്നു Aയും Bയും വരെയൊക്കെ എത്തി. എഴുത്ത് ഇതുവരെ സ്ലാൻഡിങ് ലൈനും സ്വീപ്പിംഗ് ലൈനും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ആയിരുന്നു. വട്ടം വരയ്ക്കലൊക്കെ ആയിരുന്നു, കളറിങ്ങും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം Aയും Bയും ഒക്കെ ആയി. സ്മോൾ ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററും എയ്റോപ്ലെയിനും ലെറ്റർ റീഡിങ്ങും അങ്ങനെ ഒത്തിരി പിക്ചർ റീഡിങ്ങും ഒക്കെ ആയി. അപ്പം നമ്മളിത് 2-3 ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ആനിക്കുട്ടി ഇരിക്കാറില്ല. പിന്നെ ഇപ്പം കൗണ്ടിങ്ങും ആയിട്ടുണ്ട്. 1 to 10 വരെ കൗണ്ട് ചെയ്യാനും എത്ര പൂവുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കൗണ്ടിങ്ങും കാര്യങ്ങളൊക്കെ അന്നേനെ ഏൽപ്പിച്ചു. ഈ എഴുത്ത് ഞാൻ ഇവളെ പുറകെ ഇരുത്തിയാലും ഇവളുടെ കണ്ണ് മൊത്തം TV-ലോട്ടായിരിക്കും. TV ഓഫാക്കാൻ സമ്മതിക്കത്തുമില്ല. അങ്ങനെ വല്ലപ്പോഴും ആയിരിക്കും അവൾ എൻ്റെ കൂടെ വന്നൊന്നിരിക്കുന്നത്. ഇപ്പം ഒത്തിരി ഹോംവർക്ക് ലാഗിങ് ആയപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്, ഇവളെ കൊണ്ടൊരു 2-3 ലൈൻ എഴുതിപ്പിക്കും. ബാക്കി മൊത്തം ഞാൻ തന്നെ എഴുതും എന്നുള്ളതാണ്. എന്ത് ചെയ്യാനാന്ന് നോക്കിയാൽ ടീച്ചർ അവിടെ നിന്ന് വിളിച്ചിട്ട് എന്നെ എന്താണ് ആനിയുടെ മാത്രം ഹോംവർക്ക് ഒന്നും കാണാത്തതെന്ന്. കാരണം ടീച്ചർ രാവിലെ 9 മണിയാകുമ്പോഴത്തേക്കും അസൈൻമെൻ്റ് ഇടും. ഒരു 9-10-9:30 ആകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാവരും ചട്ടപ്പെട്ടോന്നും പറഞ്ഞുകൊണ്ടാണ് അവർ അത് അസൈൻമെൻറ്റ്സ് ഒക്കെ തീർത്ത്. അപ്പം ഞാൻ ആലോചിക്കും, ഈശ്വര ഇവർക്ക് വേറെ ജോലിയൊന്നുമില്ല, ഇതിനായിട്ട് ഇങ്ങനെ കുത്തിയിരിക്കുവാണോ. അപ്പം നമുക്ക് അത് നോക്കാനോ ഇരിക്കാനോ ഒന്നും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇവളെ ഒന്ന് ഇരുത്തി കിട്ടാൻ ഇച്ചിരി പാടാം. ഇത് കണ്ടില്ലേ, ഇപ്പം ഞാനായിരുന്നു എഴുതുന്നത്, അവൾ അവിടെ TV കണ്ടുകൊണ്ടിരിക്കുക. അപ്പം എന്തായാലും ഞാൻ ആലോചിക്കുന്നത് ഇവളെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഹോംവർക്ക് ചെയ്യുന്നതിലോട്ട് വലിയ ഇത് കൊടുക്കുന്നില്ല. കാരണം കൊച്ചിനെ നിർബന്ധിച്ച് എഴുതിപ്പിച്ചിട്ട് വലിയ കാര്യമില്ല. LKG ആണ്. നമ്മൾ പറയുന്ന കണക്കൊന്നും കൊച്ചു നിൽക്കണമെന്നില്ല. അത് സ്കൂളിൽ പോയി പഠിക്കേണ്ട കാര്യം, ടീച്ചേഴ്സിൻ്റെ ആ ഒരു ഇതിനകത്ത് പഠിക്കേണ്ട കാര്യം അങ്ങനെ നടക്കത്തുള്ളൂ. നമ്മൾ പിടിച്ചാലൊന്നും പിള്ളേരങ്ങനെ നീക്കത്തില്ല. അതാണ് എനിക്ക് ആകെപ്പാടെ ഈ കുഞ്ഞു കൊച്ചിൻ്റെ കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടായത്. അപ്പോൾ അത് കഴിഞ്ഞ് പതുക്കനെ കുറച്ചൊക്കെ എഴുതി കേട്ടോ. ഇനിയും ഉണ്ട്, ഒത്തിരി എഴുതാനുണ്ട്. അപ്പോൾ ഞാനും അതിൽ നിന്നൊരു ബ്രേക്ക് എടുത്തു. ഇനിയിപ്പം നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. വൈകിട്ടത്തെ ഫുഡൊക്കെ കഴിച്ച് എല്ലാം ആനിക്കുട്ടീനെ പെട്ടെന്ന് തന്നെ കിടത്തി ഉറക്കണം. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ നമ്മൾ പാർട്ട് ബൈ പാർട്ടായിട്ട് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ പഴയ സിനിമകളെല്ലാം തപ്പിയെടുത്ത് അന്നേനെ കാണിപ്പിക്കുകയാണ്. അപ്പം ഞാൻ പറയുമായിരുന്നു, ഇവർക്ക് ഈ ഇംഗ്ലീഷ് ചാനലും ഇംഗ്ലീഷ് സിനിമയും കാർട്ടൂൺസും എല്ലാം കണ്ടിരിക്കുന്നതുകൊണ്ട് മലയാളം സംസാരിക്കുമ്പോൾ തന്നെ അവൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് അന്നയ്ക്ക്. അപ്പം ഞാൻ പറയും മലയാളം നോവലൊക്കെ വായിക്കണം, അല്ലെങ്കിൽ മലയാളം പത്രം വായിക്കണം, ഇതുപോലെ മലയാളം സിനിമയെങ്കിലും കാണടി എന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പം മണിച്ചിത്രത്താഴ് വെച്ച് അവളെ കാണിച്ചു പറഞ്ഞൊക്കെ കൊടുക്കുവാണ്. അവൾക്ക് എന്നിട്ടും അതിനകത്ത് പറയുന്ന ചില കോമഡി കാര്യങ്ങളൊന്നും അവൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ 6ാം ക്ലാസ് 7ാം ക്ലാസ് പഠിക്കുന്ന സമയത്തെങ്ങാണ്ടാണ് ഈ മണിച്ചിത്രത്താഴ് ഇറങ്ങിയതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അല്ല 8ാം ക്ലാസ് എത്തിയപ്പോഴത്തേക്കും ടീച്ചർ പറയുന്നൊരു ഓർമ്മയുണ്ട്, മണിച്ചിത്രത്താഴ് കണ്ടു കഴിഞ്ഞാൽ രാത്രി പേടിക്കുമെന്ന്. 8ാം ക്ലാസ്സിൽ. അപ്പം ഇവൾ 6ാം ക്ലാസ്സിലാണ്. അവൾക്ക് അതൊരു പേടിയായിട്ട് തോന്നുന്നില്ല.
അപ്പോൾ എന്തായാലും ഞാൻ അത് കഴിഞ്ഞു പിള്ളേരെയൊക്കെ ആനീനെ കിടത്തി ഉറക്കി. അതിനുശേഷമാണ് ഞാൻ അതായത് പിറ്റേ ആഴ്ചത്തെ പ്ലാനിങ് ആണ് ഇനി ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു ടൈനി ചേഞ്ച് എന്ന് പറയുന്ന ഒരു പ്ലാനറുണ്ട് എനിക്ക്. നല്ലൊരു ബുക്കാണ് കേട്ടോ. പറ്റുമെങ്കിൽ ഒന്ന് നിങ്ങൾ നോക്കണം. അത് നമുക്ക് മന്ത്ലി ഇയർലി പ്ലാൻ ഉണ്ടാക്കാം, അതുപോലെ വീക്ക്ലി നമുക്കൊരു ഔട്ട്ലൈൻ ഉണ്ടാക്കാം. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ കിടന്നപ്പോൾ ഏതാണ്ട് 1 മണിയായി കേട്ടോ. അതായത് അടുത്ത വർക്ക്ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് കിടന്നപ്പോഴത്തേക്ക് ഏതാണ്ട് 1 മണിയായി. പിന്നെയും ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നത് ഈ ഫുഡിൻ്റെ എന്തോ പ്രശ്നം കാരണമാണ് എനിക്ക് ഉറങ്ങാൻ പറ്റാത്തതെന്ന് തോന്നുന്നു. ഞാൻ 2 മണിയായി. അപ്പോൾ രാവിലെ 7:30 എണീറ്റിട്ട് ഓർത്തോണം 2 മണിക്കാണ് പിന്നെ കിടന്നത്. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് രാവിലെ ഞാൻ താമസിച്ച് എണീറ്റത്. ഫുഡ് ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അതായത് തലേന്നത്തെ കുറച്ച് ഇഡ്ഡലി ഉണ്ടായിരുന്നു, അതെടുത്ത് ചില്ലി ഇഡ്ഡലി ഉണ്ടാക്കി. അതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ. അപ്പോൾ തിങ്കളാഴ്ച രാവിലെ ആയപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് സന്ധ്യ എന്നാണ് പേര്, പുള്ളിക്കാരി രാവിലെ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ആവണി അവിട്ടമാണ്, പിള്ളേരോണമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഫുഡ് ഉണ്ടാക്കണം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം അനുവദിക്കുന്നില്ല, എങ്കിലും ഇങ്ങനത്തെയൊക്കെ കാര്യം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ആലോചിച്ചു നമുക്കുള്ളതൊക്കെ വെച്ച് ഓണം ആഘോഷിച്ച് കളയാം. അപ്പം അന്നുണ്ടാക്കിയത് കുറച്ച് ക്യാബേജ് തോരനും ക്യാരറ്റ് മെഴുക്കുവരട്ടിയും പിന്നെ തലേന്നത്തെ നമ്മുടെ പാവയ്ക്ക വറുത്തതുണ്ടായിരുന്നു, പിന്നെ മുട്ട പൊരിച്ചതുണ്ടായിരുന്നു, പിന്നെ പപ്പടവും. ഇത് ചേർത്തിട്ട് ഇവർക്കൊരു ചെറിയ ഓണസദ്യ ആക്കി കൊടുത്തു. ഇലയിൽ ഊണുക എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പോൾ പിള്ളേരും സന്തോഷം, പിള്ളേരും ഹാപ്പി, ഞാനും ഹാപ്പി. അപ്പോൾ അങ്ങനെ നമ്മൾ ആവണി അവിട്ടം ആഘോഷിച്ചു. ഇനിയൊരു വിശേഷം കൂടെ പറയാം. ഞാനിപ്പം ക്രോഷ്യ പഠിക്കുന്നുണ്ട്. അപ്പം ക്രോഷ്യ ആദ്യത്തെ ഒരു ക്ലാസ്, അതും ഒരു ഓൺലൈൻ വർക്ക്ഷോപ്പ് പോലെയാണ്. മീര എന്ന് പറയുന്ന പുള്ളിക്കാരൻ എൻ്റെ അനിയത്തിയുടെ കൂടെ പഠിച്ചതാണ് മീര. അപ്പം മീരയുടെ കൂടെ നേരെ ശരിക്കും പറഞ്ഞാൽ ലൈവ് ക്ലാസ് ആയിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. ലോക്ക്ഡൗണിനൊക്കെ മുന്നേ പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഒരു രക്ഷയില്ലാത്തത് കൊണ്ട് ഞങ്ങളത് ഓൺലൈൻ വർക്ക്ഷോപ്പാക്കി. ഇപ്പോൾ 1-to-1 ട്രെയിനിങ് ആണ്. അപ്പോൾ അത് ചെയ്തിട്ട് അന്ന് തന്നെ ഞാനൊരു ഹെഡ് ബാൻഡ് പിള്ളേർക്ക് ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ ഒരു പോസ്റ്റാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഒത്തിരി സന്തോഷമാണ്, അത് ചെയ്യാൻ നല്ല രസമാണ്. ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വേറൊന്നും ചെയ്യാൻ തോന്നത്തില്ല. പക്ഷേ എൻ്റെ ഒരു കാര്യം വേറെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യേണ്ടത് കൊണ്ട് ഞാനിപ്പം അതിൻ്റെ അഡീഷണൽ ക്ലാസ്സസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പഠിച്ച് ഒന്ന് തകർത്തതിന് ശേഷം അതിൻ്റെ വീഡിയോസും ഒക്കെ വഴിയെ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പറയാനുള്ളത്, അന്നക്കുട്ടിയുടെയും ആനിക്കുട്ടിയുടെയും ചാനലിൽ ഒരു പുതിയ വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടു നോക്കണേ. അപ്പോൾ പിന്നെ പറയാനുള്ളത്, എൻ്റെ ചാനൽ കാണുന്ന ഒരു 28,000 പേരോളം സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അല്ലെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ നിങ്ങളിത് വാച്ച് ചെയ്യുന്നത്. അപ്പോൾ വാച്ച് ചെയ്തിട്ട് അതെന്താ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നതിൽ ഏതാണ്ട് 27,000 പേര്, പകുതിയോളം പേര് ഓൾ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ചെയ്യാത്തവർ അതുകൂടെ ഒന്ന് ചെയ്തേക്കാൻ ക്ഷമയോടെ അഭ്യർത്ഥിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഞാനിനി എൻ്റെ ഓൺലൈൻ വർക്ക്ഷോപ്പിന് കിട്ടിയ കുറച്ച് നല്ല ഫീഡ്ബാക്ക്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അതോടെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ ചെയ്തോളും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ വ്ലോഗ് എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.